ഗൃഹവൈദ്യം നമ്മുടെ അമ്മമാർ ശ്രദ്ധാപൂർവം പഠിപ്പിക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും തലമുറകൾക്ക് കൈമാറിക്കൊടുക്കുകയും ചെയ്ത ഐതിഹാസികങ്ങളായ അറിവുകൾ, അതിലൂടെയാണ് നാം സഞ്ചരിച്ചു വരുന്നത്. അതിസാരമാണ് നമ്മുടെ ചർച്ച. വാളംപുളിയുടെ കുരു കാര്യത്തീറ്റയ്ക്കൊക്കെയാണ് കൂടുതലും പോകുന്നത്. അത്യപൂർവമായി തമിഴ്നാട്ടിൽ നിന്ന് വിദേശങ്ങളിലേക്ക് അത് ഔഷധത്തിനായി കയറ്റി അയക്കുന്നുണ്ട് കുറച്ച് ഭാഗം. പഴയകാലത്ത് ആയുർവേദം ഇതിനെ വളരെയധികം ഉപയോഗിച്ചിരുന്നു. ഇന്ന് പഠിക്കുന്ന ആയുർവേദത്തിൽ ഇത്തരം ഉപയോഗങ്ങളില്ല. കാരണം കമ്പനികളുടെ മരുന്നെഴുതുന്നതിനപ്പുറം പഠിക്കുന്നവർ വിരളമായേ ഉള്ളൂ. പുളിങ്കുരുവിൻ്റെ തൊലി, ചുക്ക്, ഇന്ദുപ്പ്, അയമോദകം, ജീരകം ഇവയരച്ച് പച്ചമോരിൽ കഴിക്കുക, അതിസാരം ശമിക്കും. പല ഇലകളുടെയും സ്വരസം പുടഭാഗം ചെയ്ത് കഴിച്ചാൽ അതിസാര ശമനമുണ്ടാവും. ഉങ്ങിൻ്റെ നീര് അത് പുടഭാഗം ചെയ്ത് എടുത്താൽ ഉങ്ങിൻ തൊലി പുടഭാഗം ചെയ്തെടുത്ത് നീര് കഴിച്ചാൽ അതിസാരം എത്ര കാലമായതായാലും മാറും. ഇലവങ്ങം, കായം, പെരിങ്ങലത്തിൻ്റെ വേര്, കുമിഴിൻ വേര്, കുമിഴിൻ്റെ ഇലയാണ് കൂടുതൽ നല്ലത്. പുടഭാഗം ചെയ്തെടുത്ത് സേവിച്ചാൽ എല്ലാ അതിസാരവും ശമിക്കും. എത്ര കാലം പഴകിയത്. ഇലവങ്ങം, കായം പെരുമരം, താമരയല്ലി, കുടകപ്പാല വേരിന്മേൽ തോല്, താമര അല്ലി ഇവ ചേർത്ത് പുടഭാഗം ചെയ്ത് കഴിച്ചാൽ അതിസാരം ശമിക്കും. എന്നാൽ അതിപ്രാചീനരായ ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഇലവങ്ങത്തോല്, കായം, പെരിങ്ങലത്തിൻ്റെ കേസരം, പൂവ് പെരിങ്ങലത്തിൻ്റെ എടുത്തതിൻ്റെ കേസരം, താമരയല്ലി കുടകപ്പാല അരി ഇവ താമര ഇലയിൽ പൊതിഞ്ഞ്
നല്ലപോലെ കെട്ടി കനലിൽ ചുട്ടെടുത്തു പിഴിഞ്ഞ നീര് കഴിച്ചാൽ അത് തേൻ ചേർത്ത് കഴിച്ചാൽ ഉദരാമയങ്ങളെല്ലാം മാറുമെന്ന്. കുടകപ്പാലവേരിന്മേൽ തൊലി നന്നായി അരച്ചിട്ട് കുടകപ്പാലയുടെ ഇല അഞ്ചാറെണ്ണം വാട്ടി പൊതിഞ്ഞ് പുറമേ മണ്ണ് തേച്ച് നന്നായി ചുട്ടു വേവിച്ചെടുത്ത് മണ്ണ് നീക്കി പിഴിഞ്ഞ രസം അല്പം ഇന്ദുപ്പ് ചേർത്ത് കഴിച്ചാൽ അതിസാരം ശമിക്കും. കാട്ടുചേന കൊണ്ടുവന്ന് പെരിങ്ങലത്തിൻ്റെ ഇലയിലോ കുടകപ്പാലയുടെ ഇലയിലോ നന്നായി പൊതിഞ്ഞ് കനലിൽ ചുട്ട് ആ ഇല കൊണ്ട് പൊതിഞ്ഞ് പുറമേ മണ്ണ് തേച്ച് നല്ലപോലെ കനലിൽ ചുട്ടെടുത്ത് മണ്ണ് വിള്ളുമ്പോൾ പുറത്തെടുത്ത് മണ്ണ് മാറ്റി ഇലയും കളഞ്ഞ് ഇന്ദുപ്പ് ചേർത്ത് അതിൻ്റെ നീര് സേവിച്ചാൽ അതിസാരം നിൽക്കും. വരിക്കമാവിൻ്റെ തൊലി ചെത്തിയെടുത്ത് തൈര് ചേർത്ത് നല്ലപോലെ കുഴച്ച് പുടവാപാകവിധിയിൽ ചുട്ട് പിഴിഞ്ഞ നീര് തൈര് ചേർത്ത് സേവിച്ചാൽ അതിസാരം ശമിക്കും. ഇത് കൈകണ്ട വിദ്യയാണ്, അതീവ രഹസ്യവുമാണ്. കാരണം ഇതിൽ തൈര് ചൂടാക്കിയാണ് ഉപയോഗിക്കുന്നത്. അത് മാവിൻ്റെ തൊലി ചേർന്ന് ആയതുകൊണ്ട് ദോഷങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. വിഷമാകാവുന്ന ഒരു പ്രയോഗത്തെ വിഷമല്ലാതാക്കി ഉപയോഗിക്കുമ്പോൾ ആ പ്രയോഗത്തിൻ്റെ വൈശിഷ്ട്യം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഇത് രഹസ്യവിദ്യ എന്ന് പറഞ്ഞാണ് പൂർവാചാര്യന്മാർ പഠിപ്പിച്ചു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധേയങ്ങളായ യോഗങ്ങൾ. അതിസാരത്തിന് അനേകം കഷായങ്ങളുണ്ട്. കൂവളവേര്, കൊടിത്തൂവ വേര്, ചുക്ക്, തിപ്പലി, അയമോദകം, കുടകപ്പാലയരി, കൊട്ടം, ഇവ കൊണ്ടുള്ള കഷായം. ഒരു കഷായം 60 ഗ്രാം ഔഷധം, 12 ഗ്ലാസ് വെള്ളത്തിൽ വെന്ത് 1.5 ഗ്ലാസ്സാക്കി പിഴിഞ്ഞരിച്ച് 1/2 ഗ്ലാസ് വീതം കഴിക്കുന്നതാണ്. കൂവളവേര്, കൊടിത്തൂവ വേര്, ചുക്ക്, തിപ്പലി, അയമോദകം, കുടകപ്പാലയരി, കൊട്ടം, ഇവ സമമായെടുത്ത് ആകെ 60 ഗ്രാം, 12 ഗ്ലാസ് വെള്ളത്തിൽ വെന്ത് 1.5 ഗ്ലാസ്സാക്കി പിഴിഞ്ഞരിച്ച് 1/2 ഗ്ലാസ് വീതം 3 നേരം കഴിക്കുമ്പോൾ അതിസാരം കുറയും. അതിവിടയം ഒരു 3 കഴഞ്ച് 15 ഗ്രാം,
അതിവിടയവും മുത്തങ്ങ പോലെ ആമത്തെ പക്വമാക്കുന്നതാണ്. ആമവാദങ്ങളിൽ അതിവിടയവും മുത്തങ്ങയും ശ്രദ്ധാപൂർവം ഉപയോഗിക്കാൻ അറിയുമെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. മൂന്ന് കഴഞ്ച് അതിവിടയം, അതുപോലെ ആറ് കഴഞ്ച് മുത്തങ്ങ, 15 ഗ്രാം അതിവിടയം, 30 ഗ്രാം മുത്തങ്ങ, കൊത്തമല്ലിയും ചുക്കും 1.5 കഴഞ്ച് വീതം, 3 കഴഞ്ച്. ഈ മരുന്നുകൾ ചേർത്ത് കഷായമാക്കി കൊടുത്താൽ അതിസാരവും ഗ്രഹണിയും തീർത്തു മാറും. കരിഞ്ചീരകം, വേപ്പിൻതൊലി, കടുക്കാത്തോട്, ചുക്ക്, മുത്തങ്ങ, ഇന്ദുപ്പ് ഇവ കഴിച്ചാൽ ഇവ കഷായം വെച്ച് കഴിച്ചാൽ ഇവ പൊടിച്ചു വെച്ച് ചൂർണമാക്കി കഴിച്ചാൽ കോളറ നീർത്തരിപ്പ് എന്നാണ് കോളറയ്ക്ക് പറയുക. അജീർണം, ആത്മാനം എല്ലാം മാറും. 6 കഴഞ്ച് കറിവേപ്പിലയും 4 കഴഞ്ച് കടുക്കയും 2 കഴഞ്ച് ചുക്കും ആകെ 12 കഴഞ്ച് ഔഷധം, 12 ഗ്ലാസ് വെള്ളത്തിൽ വന്ന് 1.5 ഗ്ലാസ്സാക്കി പിഴിഞ്ഞരിച്ച് കഴിച്ചാൽ ഏതതിസാരത്തിനും ഉത്തമമാണ്. കൊടിത്തൂവയുടെ വേര് ചുരുതണം, കൊടിത്തൂവ എന്നൊക്കെ പറയും. അതിവിടയം, വിഴാലരിക്കാമ്പ്, വിഴാലരി തനിച്ചാണെങ്കിൽ വിരേചനമുണ്ടാക്കും. കൊടുവേലിക്കിഴങ്ങ്, പാടക്കിഴങ്ങ്, വയമ്പ്, താതിരിപ്പൂവ്, പാച്ചോറ്റിത്തൊലി, വെള്ള അമ്പഴത്തിൻ്റെ തൊലി, പേരാലിൻ്റെ മൊട്ട്, മഞ്ഞൾ, ഓരിലത്താമര, പറച്ചുണ്ടവേര്, കടുക്ക, ഏലത്തരി, മാവിൻ പശ, ചുക്ക്, കുരുമുളക്, തിപ്പലി, കൂവളത്തിൻ വേര് ഇവ കഷായം വെച്ച് കഴിച്ചാൽ അതിസാരവും ഗ്രഹണിയും ശമിക്കും. കൊടിത്തൂവയുടെ വേര്, അതിവിടയം, വിഴാലരിക്കാമ്പ്, കൊടുവേലിക്കിഴങ്ങ്, പാടക്കിഴങ്ങ്, വയമ്പ്, താതിരിപ്പൂവ്,
പാച്ചോറ്റിത്തൊലി, വെള്ള അമ്പഴത്തിൻ്റെ തൊലി, പേരാലിൻ്റെ മൊട്ട്, ഓരിലത്താമര, പറച്ചുണ്ടവേര്, കടുക്ക, ഏലത്തരി, മാവിൻ പശ, ചുക്ക്, കുരുമുളക്, തിപ്പലി, ഇവ കഷായം വെച്ച് കഴിച്ചാൽ അതിസാരവും ഗ്രഹണിയും ശമിക്കും. കുടകപ്പാലവേരിന്മേൽ തൊലി, കുടകപ്പാലവേരിന്മേൽ തൊലി വളരെ ശക്തമായ വിധത്തിൽ അതിസാരത്തെ ശമിപ്പിക്കുന്നതാണ്. ഉദരാമയങ്ങളിൽ ഒട്ടു വളരെ മാറ്റുന്നതാണ്. അതുകൊണ്ട് കുടകപ്പാല വച്ചു പിടിപ്പിക്കുക തന്നെ വേണം. കുടകപ്പാലവേരിന്മേൽ തോല്, കൊടിത്തൂവ വേര്, കടലാടിയുടെ വേര്, പാടക്കിഴങ്ങ്, ഇവ കൂട്ടി നെയ്യിലിട്ട് വറുത്ത് വാങ്ങി അരയ്ക്കുമ്പോൾ ചുക്കും അയമോദകവും കൂടെയിട്ടരച്ച് മോരിൽ അടുപ്പത്ത് വെച്ച് കലക്കി അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അതിൽ ശേഷിച്ചു വരുന്ന നെയ്യ് എന്ന് പറഞ്ഞാൽ നെയ്യളവിലാക്കി എല്ലാം വറ്റിച്ച് നെയ്യ് പാകമാക്കി ആറിയിട്ട് കുടിച്ചാൽ എല്ലാ അതിസാരവും ശമിക്കും. പുളിയാറില, വെളുത്ത കൂമുള്ളിൻ്റെ കുരുന്ന്, നാഡി നരമ്പുകളെയെല്ലാം നന്നായി സേവിക്കുന്ന ഒരൗഷധമാണ് കൂമുള്ള്. പാടക്കിഴങ്ങ്, കുടകപ്പാലവേരിന്മേൽ തൊലി, കൊടിത്തൂവ വേര്, തുമ്പക്കുടം, മാതളനാരങ്ങയുടെ തൊണ്ട്, ഇവയെല്ലാം മോരിൽ പുഴുങ്ങി അരച്ച് അയമോദകം, കുരുമുളക്, അതിവിടയം, ജീരകം, കരിഞ്ജീരകം, ഇവ ഓരോ കഴഞ്ചു കൂട്ടി അരച്ച് മുന്നാഴി മോരിൽ കലക്കി മൂന്ന് നാഴി വെള്ളവും കൂട്ടി തിളപ്പിച്ച് മൂന്ന് നാഴിയാകുമ്പോൾ വാങ്ങി മൂന്ന് കഴഞ്ച് ഇന്ദുപ്പ് പൊടിച്ചിട്ട് പലവട്ടമായി സേവിക്കുക. വയറ് വീർക്കുന്നു എങ്കിൽ മുതിര പുഴുങ്ങിയ വെള്ളം കൊടുക്കുക. അത് കവിൾക്കൊള്ളുന്നതും നല്ലതാണ്. അതിസാരങ്ങളെല്ലാം ശമിക്കും. കുടകപ്പാലവേരിന്മേൽ തോല്, പുളിവേര്, കാട്ടുതിപ്പലി, കൊടുവേലിക്കിഴങ്ങ്, പെരിങ്ങലത്തിൻ വേര്, കടുക്ക, കായം, ഇവ നെയ്ക്കലത്തിൽ വറുത്ത് മുക്കുടി വച്ചു കഴിച്ചാൽ സർവാതിസാരങ്ങളും ശമിക്കും. ഇതതീവ രഹസ്യമായ ഔഷധമാണ്. ഉദരത്തിൽ വരുന്ന ക്യാൻസറുകൾക്കു കൂടി അത്യുത്തമമാണ്. പുളിയാറില, ഞഴുകിൻ വേര്, ജാതിക്ക, ഇവ കഷായം വെച്ച് കഴിച്ചാൽ
അതിസാരം ശമിക്കും. പുളിവേ പുളിയാറില കുടകപ്പാല അരി തുമ്പക്കുട ഞഴുകിൻ തണ്ട്, അത് തണ്ടെടുത്തകത്ത പഞ്ഞിയെടുക്കണം. ഇവ നെയ്യിക്കലത്തിൽ വറുത്ത് മുക്കുടിയുണ്ടാക്കി കഴിച്ചാൽ എല്ലാ അതിസാരവും ശമിക്കും. മാവിൻ്റെ തളിര്, കശുമാവിൻ്റെ തളിര്, മാവിൻ തളിർ, കശുമാവിൻ തളിർ, വലിയ കടലാടി, അത് കടലാടി സമൂലമെടുക്കണം. ചുക്ക്, വരട്ടുമഞ്ഞൾ, ഇവ ഓരോ കഴഞ്ച്. മാവിൻ്റെ തളിര്, കശുമാവിൻ്റെ തളിര്, വലിയ കടലാടി സമൂലം പറിച്ചെടുത്തത്, ചുക്ക്, വരട്ടുമഞ്ഞൾ, ഇവ 5 ഗ്രാം വീതം. കുരുമുളക് 25 ഗ്രാം. ഇവ ചേർത്ത് മുക്കുടി വെച്ച് കഴിച്ചാൽ അതിസാരത്തിന് ദൃഷ്ടഫലമാണ്. അതിസാരം ശമിക്കും. ഔഷധങ്ങളെ അനേകം ചേർത്ത് ചൂർണങ്ങളാക്കി വെച്ച് കഴിക്കാറുണ്ട്. കുറച്ച് കാലമേ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുള്ളൂ. ഇവയുടെയൊക്കെ ഫലം, ഇവയിലൊക്കെ പ്രിസർവേറ്റീവുകൾ ചേർക്കാതെ അപ്പോഴപ്പോൾ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. വ്യാവസായിക പുരോഗതിയെ ഒരിക്കൽ പോലും മുന്നിൽ കണ്ടുകൊണ്ടല്ല ആരോഗ്യശാസ്ത്രത്തെ ഇന്ത്യൻ ജനത രൂപപ്പെടുത്തിയത്. ഭിഷഗ്വരന്മാർ വ്യവസായികളായി മാറുവാനും ഭിഷഗ്വര വൃത്തിയെ വ്യാവസായിക നിയമത്തിൻ കീഴിൽ കൊണ്ടുവരുവാനും വളരെ കാലത്തേക്ക് ഔഷധങ്ങളെ രൂപപ്പെടുത്തി വെച്ച് ഉപയോഗിക്കുവാനും അതിനുള്ള പണച്ചെലവ് മുഴുവൻ കണ്ടെത്തുവാനും വിധമല്ല ഇന്ത്യൻ ജനത ആരോഗ്യശാസ്ത്രത്തെ കണക്കാക്കിയത്. അവർ ആരോഗ്യശാസ്ത്രത്തെ രൂപപ്പെടുത്തിയത് അതിനെ പൂർണ്ണതയിൽ ഉപയോഗിക്കുവാനാണ്. അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഉപകാരപ്രദമായി ജീവിക്കുകയും ചെയ്ത പൂർവസൂര്യകളായ അമ്മമാരെ നമുക്ക് പ്രണമിക്കാം.